ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മൈക്രോവേവിൽ എങ്ങനെ വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കാമെന്നാണ്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് ബീൻസാണ്. ബീൻസ് ചോപ്പ് ചെയ്തതാണ്, ചെറുതായി ചോപ്പ് ചെയ്തതാണ്. ഇത് കുറച്ച് ക്യാരറ്റ് ഡൈസ് ചെയ്തതാണ്. ഇത് പൊട്ടറ്റോ ഡൈസ് ചെയ്തതാണ് കുറച്ച്. ഇത് ക്യാപ്സിക്കം ജൂലിയൻ ചെയ്തതാണ്, കുറച്ച് മതി. ഇത് ക്യാപ്സിക്കം ഡൈസ് ചെയ്തതാണ് കുറച്ച്. ഇത് ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസാണ് കുറച്ചെടുത്തിട്ടുള്ളത്. ഇത് ഒനിയൻ ചോപ്പ് ചെയ്തതാണ്. ഇത് കാബേജ് കുറച്ച് ചോപ്പ് ചെയ്തതാണ്. പിന്നെ വേണ്ടത് ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തത്, പിന്നെ കൊറിയാൻഡർ ലീവ്സ് ചോപ്പ് ചെയ്തത്. പിന്നെ വേണ്ടത് സ്പൈസസ് ആണ്. ഇത് കുരുമുളകാണ്. ഇത് കറുവാപ്പട്ടയാണ് കുറച്ച്. ഇത് ബേ ലീവ്സ്. പിന്നെ വേണ്ടത് കാർഡമമാണ് കുറച്ച്. പിന്നെ വേണ്ടത് ക്ലൗസാണ്, ക്ലൗസ്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്നത് ഒലിവ് ഓയിലാണ്. അത് കുറച്ച് ചേർത്താൽ മതി. പിന്നെ ബസ്മതി റൈസ് സോക്ക് ചെയ്തതാണ്. പിന്നെ വേണ്ടത് കുറച്ച് ജീരകം. പിന്നെ ഇത് ഗരം മസാല പൊടിച്ചത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഈ 2 ഗ്ലാസ് ഇതിലാണ് അരിയെടുത്ത് 2 ഗ്ലാസ് ബസ്മതി റൈസ് സോക്ക് ചെയ്തത്. പിന്നെ വേണ്ടത് വെള്ളം, 4 ഗ്ലാസ് വെള്ളം. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ ഈ മൈക്രോവേവിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അതിൽ ഈ നമ്മൾ മൈക്രോവേവ് എന്ന ഫങ്ഷൻസാണ് വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കുന്നത്. ഇത് മൈക്രോവേവ് സേഫ് ബൗളാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് മൈക്രോവേവ് ഓപ്പൺ ചെയ്യുക. ഇതിലേക്ക് ഓയിൽ ഒഴിക്കുക. 2 സ്പൂൺ ഒലിവ് ഓയിൽ. നമ്മൾ ഇതിലേക്ക് മസാലകൾ ഇടാൻ പോവുകയാണ്. കുരുമുളക്, കറുവാപ്പട്ട, ബേ ലീവ്സ്, കാർഡമം, ഗ്രാമ്പു, ജീരകം ഇടുകയാണ്, കുറച്ച് ജീരകം. തക്കോലം. പിന്നെ കുറച്ച് കാഷ്യൂനട്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് വീണ്ടും ചൂടാക്കാൻ വയ്ക്കുക. 1.5 മിനിറ്റ് ചൂടാക്കാൻ വയ്ക്കുക. ഓൺ ചെയ്യുക. വീണ്ടും ഇത് കാബേജ് ചോപ്പ് ചെയ്ത്,
ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസ് കുറച്ച് ചേർക്കുക. സവാള ചേർക്കുക. പച്ചമുളക്, നന്നായി മിക്സ് ചെയ്യുക. വീണ്ടും ഇത് 1-1.5 മിനിറ്റ് ചൂടാക്കുക. മൈക്രോവേവ് വെക്കുക. 1.5 മിനിറ്റ് സെറ്റ് ചെയ്ത് വയ്ക്കുക. ചൂടാക്കുക. വെജിറ്റബിൾ ചൂടായി, ഓപ്പൺ ചെയ്തെടുക്കുക. അടുത്ത നമ്മൾ വെള്ളം ഒഴിക്കുന്നു. 3 കപ്പ് വെള്ളം ഒഴിക്കുന്നു. അത് കഴിഞ്ഞ് മസാല ഇടണം. ഇത് ഗരം മസാലയാണ്. കുറച്ച് സാൾട്ട്, നന്നായി ഇളക്കുക. അടുത്ത നമ്മൾ റൈസ് ഇടുകയാണ്. കുതിർത്ത് വെച്ച റൈസ്. നന്നായിട്ട് ഇളക്കുക. റൈസ് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കുക. ഇത് അടച്ചു വയ്ക്കുക. ഇത് വീണ്ടും 14 മിനിറ്റ് ചൂടാക്കുക. പുലാവ് റെഡിയായി, എടുക്കാൻ പോകാം. വെജിറ്റബിൾ പുലാവ് റെഡിയായി.